हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ സ്കൂൾ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 10 വിഭൂതി യോഗം അല്ലെ. വിഭൂതി യോഗത്തില് നമ്മൾ എന്താ പഠിച്ചത്? കുറച്ച് നമ്മൾ എടുത്തില്ല, അതിന് കുറച്ച് എടുത്തിട്ടുള്ളൂ. പറഞ്ഞ നമ്മള് ഭഗവാന്റെ വിഭൂതിയെ കുറിച്ചോ ഉൽപ്പത്തിയെ കുറിച്ചോ ആർക്കും അറിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ. കാരണം എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ആർക്കും അറിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു കൊടുത്തു ഭഗവാൻ? ചതുശ്ലോകി ഭഗവത്ഗീത 4 ശ്ലോകങ്ങൾ കൂടെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞത്? 4 ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു കൊടുത്തത് എന്തൊക്കെയാണ്? അതിന് മുന്നൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. പൂർവികരെ കുറിച്ച് പറയുണ്ടായിരുന്നു. മനുഷ്യ സമുദായത്തിന്റെ പൂർവികർ ആരൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ്? 4 കുമാരന്മാര്, സപ്തർഷികള് 7 പേരും, പിന്നെ 14 മനുക്കളും എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു? ശിവന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണെന്ന്. ശിവന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ 4 ശ്ലോകങ്ങള് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്ന് പറയാം നമുക്ക് അല്ലെ. മെയിൻ ആയിട്ടുള്ള 4 ശ്ലോകങ്ങളിലൂടെ ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ പറഞ്ഞു കൊടുത്തത്? ആധ്യാത്മിക ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ ഉറവിടം ഞാനാണ്. ഭഗവാനെ ഉള്ളവരെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. പിന്നത്തേല് ഭഗവാൻ പറഞ്ഞു ഭഗവാന്റെ ഭക്തന്മാരെപ്പോഴും എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള ചിന്തയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അവര് തമ്മിൽ കാണുമ്പോ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ച് സംസാരത്തിലാണ് ഏർപ്പെട്ടുകൊണ്ടിരുന്നവര്. പരസ്പരം ബോധദീപ്തരാവുകയും ഒരു ആനന്ദം അനുഭവിക്കുന്നു ചെയ്യുന്നു നമ്മൾ പറഞ്ഞു. പിന്നത്തെ ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിക്കാൻ? ഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുന്നത് ആരാണോ അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഭഗവാനെ പ്രാപിക്കാനുള്ള എങ്ങനെ ചെയ്യണം എന്നുള്ള വഴി ഭഗവാൻ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങുമ്പോ കുറെ നമ്മൾ ചിലപ്പോ വഴി മാറി വേറെ വഴി കൂടെ പോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് അപ്പൊ ആ ബുദ്ധി ഭഗവാൻ തരുന്നതാണ്. ഈ വഴി കൂടെ അല്ല പോകേണ്ടത്, ഈ വഴി കൂടെയാണ് പോകണമെന്നുള്ള ബുദ്ധി ഭഗവാൻ തരുന്നതാണത്. പിന്നെ നമുക്ക് എന്താണ്? ഭഗവാനിൽ ആ സവിശേഷ അനുകമ്പയോടുകൂടി ഹൃദയസ്ഥനായിക്കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ അജ്ഞാനം മാറ്റി നമുക്ക് എന്ത് ചെയ്യും? ജ്ഞാനത്തിന്റെ ദീപം പ്രകാശിപ്പിക്കുമെന്നും കൂടി നമ്മൾ കണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞപ്പോ ഭഗവാനെ അർജുനൻ എന്തെന്നാണ് സംബോധന ചെയ്യുന്നത്? പിന്നെ ഭഗവാൻ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ആ സ്ലൈഡിൽ ഭഗവത്ഗീത എന്ന് എഴുതിയിരിക്കുന്നത്. ഭഗവാനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അർജുനൻ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നാണ് വേണ്ടത്, ഭഗവത്ഗീത അല്ല. എങ്ങനെയാണ്? പരം ബ്രഹ്മം പരം ധാമം പവിത്രം പരമം ഭവാൻ എന്നാണ് പറയുന്നത് അവിടെ അല്ലെ. പരം ബ്രഹ്മം പരം ധാമം പവിത്രം പരമം ഭവാൻ എന്ന് പറയുന്നത് ആരെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അങ്ങ് പരബ്രഹ്മമാണ്, പരം ധാമമാണ്, പവിത്രമാണ്, പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭു എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചാണ്. നമ്മൾ ആ സ്ലൈഡിൽ ഭഗവത്ഗീത എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഞാനത് പിന്നെ ഓർത്തുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ വേറെ എന്താ പറഞ്ഞു നമ്മൾ ഇന്നലെ? ഇനി ഭഗവാന്റെ വിഭൂതികൾ കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ എത്ര വരെ എടുത്തേ? 18 വരെ എടുത്താ? 17 ശ്ലോകം. അതായത് 3ാമത്തെ സെക്ഷൻ എടുക്കേണ്ടി വരുന്നുണ്ടാവും അല്ലെ. 19 മുതല്
2 സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലെ? പത്തൊമ്പത് മുതൽ എടുക്കണം അല്ലെ? 3 സെക്ഷൻ. അപ്പൊ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ കേട്ടപ്പോ അർജുനൻ ഭഗവാനെ കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ 4-ാമത്തെ ഭാഗത്തില് ഭഗവാന്റെ ഐശ്വര്യങ്ങളെ കുറിച്ച്, വിഭൂതികളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഭഗവാന്റെ വിഭൂതികൾക്ക് ഒരിക്കലും എന്തില്ല, അതിരില്ല. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭഗവാൻ ഇവിടെ വിവരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ഐശ്വര്യങ്ങൾക്ക് പേരിടുകയും ഈ ഐശ്വര്യങ്ങൾ ഭഗവാന്റെ മഹത്വത്തിന്റെ ഒരു അംശത്തെ സൂചിപ്പിക്കുന്നെന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ ഭഗവാൻ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തില് വ്യാപിച്ച് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണെന്നാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. ഹന്തത്തെ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരുശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമില്ല. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് ഇവിടെ പറയാനായിട്ട് പോകുന്നത്. ഇവിടെ പ്രാധാന്യത എന്ന പദം പ്രത്യേകം ശ്രദ്ധേയമാണ്. എണ്ണമറ്റ ഭഗവത് ഭാവങ്ങളിൽ പ്രാധാന്യമുള്ള ചിലതേ ഇവിടെ വിസ്തരിക്കുന്നുള്ളൂ. അവയെല്ലാം ഗ്രഹിക്കുവാൻ സാധ്യമല്ല. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമരകോശത്തിൽ വിഭൂതിക്ക് അസാമാന്യമായ ഐശ്വര്യമെന്ന് അർത്ഥം കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വിഭൂതി എന്ന് വെച്ച അർത്ഥം പറയുന്നത് അസാമാന്യമായ ഐശ്വര്യം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ എല്ലാ ആവിഷ്കാരങ്ങളെ നിയന്ത്രിച്ചു പോരുന്ന ഭഗവാന്റെ വൈഭവങ്ങളെയാണ് നമ്മൾ എന്ന് പറയുന്നത് വിഭൂതി എന്ന് പറയുന്നത്. നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നു, അല്ലാതെ നമുക്ക് ഭഗവാനെ ഗ്രഹിക്കാനോ അറിയാനോ സാധിക്കുന്നില്ല. അഹമാത്മഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച പൂജാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. എല്ലാത്തിന്റെ തുടക്കവും മധ്യവും അവസാനവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. ഗുഡാകേശ എന്നതിന് നിദ്ര, തമസിനെ ജയിച്ചവൻ എന്നർത്ഥം. അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ ഭഗവാൻ നാനാരൂപങ്ങളിലൂടെ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അർജുനൻ അത്തരം അന്ധകാരത്തിന് അതീതനാകയാൽ പരമദിവ്യോത്തമ പുരുഷൻ തന്റെ വിവിധ ഐശ്വര്യങ്ങളെ പറ്റി വിവരിച്ചു കൊടുക്കുവാൻ സമ്മതിക്കുന്നു. അപ്പൊ ഭഗവാൻ നിദ്ര, ഗുഡാകേശൻ എന്ന് വെച്ചാൽ എന്താണ്? നിദ്രയെ ജയിച്ചവൻ, തമസിനെ ഇരുട്ട് ഇല്ലാതാക്കിയവൻ എന്നാണ്. അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ ഭഗവാന്റെ പലതരത്തിലുള്ള ആവിഷ്കാരങ്ങളെ കുറിച്ചൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ അർജുനൻ എങ്ങനെയാണ്? ആ അന്ധകാരത്തിൽ നിന്ന് മാറിയവനാണ്, അതിനെ ജയിച്ചവനാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ ഐശ്വര്യങ്ങള്, വിഭൂതികള് വിവരിച്ചു കൊടുക്കാനായിട്ട് സമ്മതിക്കുന്നത്. ആദിത്യാനമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുവാൻ മരീചിർമധുരാമസ്മി മരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ 12 ആദിത്യന്മാരുടെ കൂട്ടത്തില് ആരാണ് ഞാൻ? വിഷ്ണു എന്റെ പ്രതിനിധിയാണ്. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനും ഞാനാണ്. വേദാനാം സമവേദാസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാം മനച്ചാസ്മി ഭൂതാനാമസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. അപ്പൊ വേദങ്ങളിൽ ഞാൻ സാമവേദമാണ്, ദേവന്മാരിൽ ഇന്ദ്രനാണ് ഞാൻ, ഇന്ദ്രിയങ്ങളിൽ മനസ്സ് ഞാനാണ്, ജീവാത്മാക്കളുടെ ജീവചൈതന്യം ഞാൻ തന്നെയാണ്, ആ അവബോധം ഞാൻ തന്നെയാണ്. രുദ്രാണാം ശങ്കരച്ചാസ്മി വിത്തേശോ യക്ഷ രക്ഷസാം വസൂനാം പാവകച്ചാസ്മി മേരു ശിഖിരിണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ, യക്ഷരക്ഷസരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഇവിടെ 11 രുദ്രന്മാരില് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്.
നമ്മൾ ഇന്നലത്തെ ഇതില് യക്ഷരാക്ഷസരിൽ കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരു പർവ്വതവും ആരാണ്? ഭഗവാൻ തന്നെയാണ് എന്നിവിടെ ഭഗവാൻ പറയാണ്. പുരോധസാം ച മുഖ്യം മാം വിദ്ധി പാർത്ഥം ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ധാസരസാമസ്മി സാഗര. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപന്മാരിൽ കാർത്തികേയൻ ഭഗവാനാണ്. ജലാശയങ്ങളിൽ സമുദ്രവും ഭഗവാൻ തന്നെയാണ്. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയച്ചോസ്മി സാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഭഗവാൻ തന്നെ. അപ്പോ മഹർഷിയില് ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഭഗവാന്റെ പ്രതിനിധിയാണ്. ചില യജ്ഞങ്ങളിൽ ജന്തുഹിംസ പതിവുണ്ട്. ജപയജ്ഞത്തിലാകട്ടെ ഹിംസയുടെ പ്രശ്നമേ ഇല്ല. ഏറ്റവും ലളിതവും പവിത്രവുമായിട്ടുള്ള യജ്ഞമാണ് ഇത് ജപയജ്ഞം. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള യജ്ഞം ജപയജ്ഞമാണ്. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗാസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാനാണ്. അപ്പൊ വൃക്ഷങ്ങളിൽ അശ്വത്ഥം ഭഗവാനാണ്, ദേവർഷിമാരിൽ നാരദൻ ഭഗവാനാണ്, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ ഭഗവാനാണ്, യോഗസിദ്ധി നേടിയവരിലോ കപില മഹർഷിയും ഭഗവാന്റെ പ്രതിനിധിയാണ്. ഉച്ചൈസ്രവസം അശ്വാനാം വിദ്ധി മാമാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. അപ്പൊ അശ്വങ്ങളിലെ ഉച്ചൈസ്രവസ് എന്ന് വെച്ചാൽ അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട ആ സമുദ്രത്തിൽ നിന്നും പിറക്കുന്ന കുതിരയാണ് ഉച്ചൈസ്രവസ്. പിന്നെ ആനകളിലെ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതവും, മനുഷ്യരില് ഞാൻ ആരെ പ്രതിനിധീകരിക്കാണ്? രാജാവ് എന്റെ പ്രതിനിധിയാണ്. ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധൂക് പ്രജനച്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രവും, പശുക്കളിൽ സുരഭിയും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെയാണ്. ആയുധങ്ങളിൽ വെച്ച് വജ്രം, പശുക്കളിലെ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകിയും എന്റെ പ്രതിനിധിയാണ്. അനന്തച്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമ്മ ചാസ്മി യമ സംയമ മതാമഹം. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും ഞാൻ തന്നെയാണ്. അപ്പൊ അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ ആരാണ്? അനന്തൻ എന്റെ പ്രതിനിധിയാണ്. ജലജീവികളിലെ വരുണൻ എന്റെ പ്രതിനിധിയാണ്. പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമനും എന്റെ പ്രതിനിധിയാണ്. പ്രഹ്ലാദാസ്മി ദൈത്യാനാം കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും ഞാൻ തന്നെയാണ്. അപ്പൊ ദൈത്യന്മാരിലെ ഭക്തപ്രഹ്ലാദനാണ് ഞാൻ. കീഴ്പ്പെടുത്തുന്നതിൽ കാലം എന്റെ പ്രതിനിധിയാണ്. വന്യമൃഗങ്ങളിൽ സിംഹം എന്റെ പ്രതിനിധിയാണ്. പക്ഷികളിൽ ഗരുഡൻ ഞാൻ തന്നെയാണ്. പവതാമസ്മി രാമാശസ്ത്രാഭൃതാമഹം ചക്ഷാണാമകരച്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ശുദ്ധീകരിക്കുന്നവരിൽ ഞാൻ കാറ്റാണ്. ആയുധധാരികളിൽ ഞാൻ രാമനാണ്. മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്. ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. അപ്പൊ ശുദ്ധീകരിക്കുന്നതിൽ ഞാൻ ആരാണ്? കാറ്റാണ്. ആയുധധാരികളിൽ ഞാൻ രാമനാണ്. മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്. ഒഴുകുന്ന നദികളിൽ ഞാൻ എന്താണ്? ഗംഗയാണ്. ഒഴുകുന്ന നദികളില് ഞാൻ ഗംഗയും, മത്സ്യങ്ങളിൽ ഞാൻ സ്രാവും, ആയുധധാരികളിൽ ഞാൻ രാമനും ആണ്. സർഗാണാമാതിരന്തശ്ച മധ്യം ചൈവാഹർമർജുന
ആധ്യാത്മവിദ്യ വിദ്യാനാം വാദ പ്രവാദതാമഹം. സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പൊ സൃഷ്ടിയുടെ ആദ്യവും മധ്യവും അവസാനം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രം ഞാനാണ്. തർക്കശാസ്ത്രങ്ങളിൽ എന്താണ്? നിർണയ സത്യവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വോ സാമാസികസ്യ ച അഹമേവാക്ഷയാ കാലോ തദാഹം വിശ്വതോ മുഖ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാൻ തന്നെയാണ്. ഇവിടെ അക്ഷരങ്ങളിൽ അകാരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം ഭഗവാനാണ്, അനവസാനമായിട്ടുള്ള കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ചാപവിക്ഷ്യതാം കീർത്തി ശ്രീർവാക്ച നാരീണാം സ്മൃതിർമേധാ ധൃതിക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാൻ തന്നെ. അപ്പൊ സർവസംഹാരിയായ മരണം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനവും ഭഗവാന്റെ പ്രതിനിധി. പിന്നെന്താണ് പറഞ്ഞത്? ഭാവിയുടെ ഉത്ഭവസ്ഥാനവും പിന്നെ സ്ത്രീകളുടെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതെല്ലാം ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ബൃഹസാമാ തഥാ സാംന ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമവും ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പൊ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം, മാസങ്ങളിൽ മാർഗശീർഷം, ഋതുക്കളിൽ വസന്തവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ദ്യുതം ചലയതാമസ്മി തേജേ തേജാസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ വഞ്ചകരുടെ ചൂതുകളി ഭഗവാനാണ്, തേജസ്വികളുടെ തേജസ് ഭഗവാനാണ്, ജയവും ഭഗവാനാണ്, നല്ല ഉദ്യമങ്ങൾ സദുദ്യമങ്ങളും ഭഗവാനാണ്, ശക്തന്മാരുടെ കരുത്തും ഭഗവാൻ തന്നെയാണ്. വൃഷ്ണീനാം വസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസ കവീനാമുശനാ കവി. വിഷ്ണുകുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയും ഞാൻ തന്നെ. അപ്പൊ വിഷ്ണുകുലത്തിൽ വാസുദേവൻ ഭഗവാനാണ്, പാണ്ഡവരിൽ അർജുനൻ ഭഗവാന്റെ പ്രതിനിധിയാണ്, മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയും ഭഗവാൻ തന്നെയാണ്. കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണമാകയാൽ വാസുദേവൻ ബലദേവൻ അഥവാ ബലരാമൻ അത്രേ. വാസുദേവ ബലദേവൻ അഥവാ ബലരാമനാണ്. അപ്പൊ ഭഗവാന്റെ തൊട്ടടുത്ത രൂപവിസ്തരനാണ് ആര്? ബലരാമൻ. എല്ലാ അവതാരങ്ങളുടെയും ആദിമൂലമാകയാൽ അദ്ദേഹമാണ് വാസുദേവന്റെ സ്രോതസ്. കൃഷ്ണന് ഏറ്റവും അടുത്ത ഇത്തരം രൂപവിസ്തരണങ്ങളെ സ്വാംശങ്ങൾ എന്ന് പറയുന്നു. ഭഗവാന് വിഭിന്നാംശങ്ങൾ എന്ന വിസ്തരണങ്ങളുണ്ട്. അപ്പൊ സ്വാംശങ്ങളാണ് അത്. ഭഗവാന്റെ ഏറ്റവും അടുത്തുള്ള രൂപവിസ്തരണങ്ങളാണ് സ്വാംശങ്ങളാണ്. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളുടെയും ആദിമൂലകം, എല്ലാ അവതാരങ്ങളുടെയും ആദി മൂലമാകയാൽ അദ്ദേഹമാണ് വാസുദേവന്റെ സ്രോതസ്. ഇവിടെ ആരെ കുറിച്ച് പറഞ്ഞ? ബലരാമനെ കുറിച്ച്. ഭഗവാന്റെ ആദ്യത്തെ രൂപവിസ്തരണം. അത് എന്താ പറഞ്ഞത്? ഇത്തരത്തിൽ ഏറ്റവും അടുത്ത രൂപവിസ്തരണത്തിന് എന്ത് പറയും? സ്വാംശങ്ങളാണെന്ന് പറയാം. അതൊക്കെ ദണ്ഡോദമയതാമസ്മി നീതിരസ്മി ജിഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനാവതാമഹം. നിയമരാഹിത്യങ്ങൾ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാൻ തന്നെയാണ്. അപ്പൊ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം ഭഗവാനാണ്, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, പിന്നെന്താണ്? ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാൻ തന്നെയാണ്. യച്ചാപി സർവഭൂതാനാം ബീജം തദഹം അർജുന ന തദസ്തി വിനായൽസ്യ
വെള്ളം കിട്ടാത്തല്ലേ? നാതദസ്തി വിനായൽസ്യ, അവിടെ എന്താ കറക്റ്റ് ആണ്, എൽസ്യ അന്മയാന്ന് തന്നെയാണ് അല്ലെ? അന്മയാന്നല്ല അവിടെ, ഇത് തന്നെയല്ല, കറക്റ്റ് അല്ലേ? യസ്യാന്മയാ ഭൂതം ചരാചരം. ഓക്കെ. നാതദസ്തി വിനായൽസ്യാന്മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ, എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജം ഞാൻ തന്നെയാണ്. ഞാൻ, എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽപ്പില്ല. എല്ലാതും ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിക്കുന്നത്. എല്ലാത്തിനും ആദി ബീജം പ്രദാനം ചെയ്തത് ഭഗവാൻ തന്നെയാണ്. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽപ്പില്ല എന്ന് ഭഗവാനോട് പറയുന്നത്. പിന്നെന്താ പറഞ്ഞത്? നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ്ടാതുദ്ദേശത പ്രോക്ത വിഭൂതേർവിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ ഈ പറഞ്ഞതൊക്കെ എങ്ങനെയാണ്? എന്റെ അനന്തമായ വിഭൂതികളെ കുറിച്ചുള്ള ഒരു സൂചന മാത്രമാണ് ഞാൻ ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പൊ ഒരിക്കലും ഭഗവാന്റെ വിഭൂതികൾക്ക് ഒരിക്കലും എന്തില്ല, അവസാനം സംഭവിക്കുന്നില്ല. അപ്പൊ ശ്രീകൃഷ്ണന്റെ എണ്ണമറ്റ ഐശ്വര്യങ്ങള് ഇവിടെ പറഞ്ഞതൊക്കെ പറയാണ് ഒരുമിച്ച്. എന്താ പറഞ്ഞത്? ദേവന്മാരിൽ ഇന്ദ്രൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ആദിത്യന്മാരില് വിഷ്ണു, മരുത്തുക്കളിൽ ബരീചി, രുദ്രന്മാരില് ശിവൻ, യക്ഷരാക്ഷസകളിൽ കുബേരൻ, വസുക്കളിൽ അഗ്നി, സേനാധിപന്മാരിൽ കാർത്തികേയൻ, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, സ്രഷ്ടാക്കളിൽ ബ്രഹ്മാവ്, ദൈത്യന്മാരിൽ ഭക്തപ്രഹ്ലാദൻ, ശിക്ഷകരിൽ യമദേവൻ, പിതൃക്കളിൽ അര്യമാവ്, ജനനഹേതുക്കളിൽ കാമദേവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ മുനികളിൽ വ്യാസദേവൻ, മഹർഷികളിൽ ഭൃഗുമഹർഷി, ദേവർഷിമാരിൽ നാരദ മഹർഷി, പുരോഹിതന്മാരില് ബൃഹസ്പതി, യോഗസിദ്ധി നേടിയവരില് കപിലമുനി, ചിന്തകരില് ഉശനാകവി ഭഗവാന്റെ പ്രതിനിധിയാണ്. പ്രകൃതിയില് ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, പർവ്വതങ്ങളിൽ മേരുപർവ്വതം, സ്ഥാവരങ്ങളിൽ ഹിമാലയം, ജലാശയങ്ങളിൽ സമുദ്രം, വൃക്ഷങ്ങളിൽ അശ്വത്ഥം, ശുദ്ധീകരിക്കുന്നതിൽ വായു, ഒഴുകുന്ന നദികളിൽ ഗംഗ, സൃഷ്ടികളിൽ ഞാൻ ആദ്യവും അന്ത്യവും അവസാനവും, ആദ്യവും മധ്യവും അവസാനവും ഭഗവാൻ തന്നെ. മാസങ്ങളിൽ മാർഗശീർഷം, ഋതുക്കളിൽ വസന്തകാലം, അനവസാനമായ കാലം എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽക്കുന്നില്ല. തത്വശാസ്ത്ര സത്യങ്ങളിൽ എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. ജീവഗണങ്ങളുടെ ചൈതന്യം അത് ഭഗവാനാണ്. ഇന്ദ്രിയങ്ങളിൽ മനസ്സാണ്. എല്ലാ ജീവജാലങ്ങളുടെയും തുടക്കവും മധ്യവും അവസാനവും ഭഗവാനാണ്. സർവഭൂതങ്ങളുടെയും ആദി ബീജം ഭഗവാനാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനവും ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം, അക്ഷരങ്ങളിൽ അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്മാസം, ശാസ്ത്രങ്ങൾ അധ്യാത്മ ശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യം, സാമവേദ സൂക്തങ്ങളിൽ ബൃഹസാമവും ഭഗവാന്റെ പ്രതിനിധിയാണ്. മൃഗങ്ങളിൽ അശ്വങ്ങളിൽ വെച്ച് ഉച്ചസ്രവസ്, ആനകളിൽ ഇന്ദ്രന്റെ ഐരാവതം, പശുക്കളിൽ സുരഭി പശു, സർപ്പങ്ങളിൽ വാസുകി, അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തൻ, ജലജീവികളിൽ വരുണൻ, മത്സ്യങ്ങളിൽ സ്രാവ്, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. നിയമവും കുറ്റകൃത്യവും കീഴ്പ്പെടുത്തുന്നതിൽ കാലം. പിന്നെന്താണ്? ആയുധം. ഭഗവാന്റെ ആയുധം ഉപയോഗിക്കുന്നവർ രാമൻ. ആരാണത്? പരശുരാമൻ. വഞ്ചകരുടെ ചൂതുകളി, നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ശിക്ഷ, ആയുധങ്ങളിൽ വജ്രം, സർവസംഹാരിയായിട്ടുള്ള മരണം ഭഗവാന്റെ പ്രതിനിധി. ഗുണങ്ങളിൽ ജ്ഞാനികളുടെ ജ്ഞാനം, ഗോപ്യങ്ങളിൽ മൗനം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, തേജസ്വികളുടെ തേജസ്, സ്ത്രീകളുടെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, പിന്നെ എല്ലാ നല്ല ഉദ്യമങ്ങളും, പിന്നെ ജയവും ശക്തന്മാരുടെ ശക്തിയും അല്ലെങ്കിൽ കരുത്തും ഭഗവാൻ തന്നെയാണ്. മനുഷ്യരിലെ രാജാക്കന്മാരും, പാണ്ഡവരിലെ ധനഞ്ജയൻ, അർജുനൻ ഭഗവാനാണ്. മനുഷ്യരിൽ രാജാവ് വൃഷ്ണികുലത്തിൽ വാസുദേവൻ ഭഗവാന്റെ പ്രതിനിധി. സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, വേദങ്ങളിൽ സാമവേദവും ഭഗവാന്റെ പ്രതിനിധിയാണ്.
യദ്യത് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതെന്ന് തന്നെ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തും സുന്ദരമായിട്ടുള്ളതും തേജസ്സുറ്റതുമായിട്ടുള്ള ഏതൊരു സൃഷ്ടിയും ഭഗവാന്റെ തന്നെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വിശേഷപ്പെട്ടിട്ടുള്ളത് തേജസ്സുറ്റതായിട്ടുള്ള ഐശ്വര്യപൂർണമായിട്ടുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത് ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് മനസ്സിലാക്കാം. അഥവാ ബഹുനൈ തേന കിംഞാ തേനാഥവാർജുന വിഷ്ടാഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ അർജുനോട് പറയാണ്, ഇനിയും ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണം? കാരണം എന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തു പോകുന്നത്. എന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് എന്നിവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. കൃഷ്ണൻ അസമാർത്ഥനാണ്. അസമർത്ഥനാണ് ഭഗവാൻ. അവിടത്തേക്കാൾ ശ്രേഷ്ഠനായോ അദ്ദേഹത്തിന് തുല്യനായോ ആരുമില്ല. കൃഷ്ണനെ ദേവന്മാരോട്, ബ്രഹ്മാവിനോടോ ശിവനോ ആകട്ടെ തുല്യമായി കരുതുന്നവർ ഉടനെ തന്നെ അവിശ്വാസിയായി ഭവിക്കുമെന്നാണ് പത്മപുരാണം പറയുന്നത്. അപ്പൊ ഭഗവാനെ നമുക്ക് എന്താ പറയാം? അസമർത്ഥ എന്ന് പറയാം. അതിന്റെ അർത്ഥം ഭഗവാന് തുല്യനായിട്ടോ ഭഗവാന് ശ്രേഷ്ഠനായിട്ടോ ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ടോ ആരും തന്നെ ഇല്ല. ഭഗവാനെ മറ്റുള്ള ദേവന്മാരോട് തുല്യമായിട്ട് കരുതുന്നവർ അങ്ങനെയുള്ളവരാണ് അവിശ്വാസിയാണെന്നാണ് പറയുന്നത്. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരാണ് അങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെ അതാണ് പത്മപുരാണത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्ण. മാതാജി 10:37 ഒന്നും കൂടി പറയൂ. ഒരു മിനിറ്റ്, ശ്ലോകം ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് മതിയാവോ? മതി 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 മതി. കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണം ആരാണ്? ബലരാമൻ. സ്വാംശങ്ങൾ എന്നാൽ എന്താണ്? കൃഷ്ണന്റെ ഏറ്റവും അടുത്ത രൂപവിസ്തരണങ്ങൾ. ഏറ്റവും അടുത്ത രൂപവിസ്തരണങ്ങളാണ് സ്വാംശങ്ങൾ എന്ന് പറയുന്നത്. കൃഷ്ണൻ അസമാർത്ഥൻ എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന് തുല്യനോ ശ്രേഷ്ഠനോ ആയിട്ട് ആരും ഇല്ല. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ടോ ആരും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഭഗവാൻ നമുക്ക് എന്താ പറയാ? അസമർത്ഥൻ എന്ന് ഭഗവാനെ പറയാനായിട്ട് സാധിക്കും.